Hi everyone, welcome back to Zia's Kitchen. ഇന്ന് ഞാൻ ഇവിടെ ചെയ്യാൻ പോകുന്നത് ഒരു ചിക്കൻ ബൺ റെസിപ്പിയാണ്. നല്ല ക്രീമി ചിക്കൻ്റെ ഫില്ലിംഗ് അകത്തും സോഫ്റ്റ് ബൺ റോൾസ് പുറത്തുമായിട്ട് ഈ ഒരു സ്നാക്ക് ഐറ്റം എങ്ങനെ റെഡിയാക്കി എടുക്കണം നോക്കാം. ആദ്യമായിട്ട് ഈ ചിക്കൻ ബണ്ണ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടുള്ള മാവ് നമുക്ക് കുഴച്ച് വെക്കണം. ഇതിനായിട്ട് ഞാനിവിടെ ഒരു 250 ഗ്രാം മൈദ അല്ലെങ്കിൽ ഓൾ പർപ്പസ് ഫ്ലോർ എടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഞാനിതിലേക്ക് ഈസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് യൂസ് ചെയ്യുന്നത്. ഇതൊരു 11 ഗ്രാമിൻ്റെ പാക്കറ്റാണ്. ഇതിൻ്റെ ഒരു ഹാഫ് ഞാൻ യൂസ് ചെയ്യുന്നുള്ളൂ. ഒരു 7 ഗ്രാമൊക്കെ മതിയാവും. ഒരു 3/4 കപ്പ് വെള്ളത്തിൽ ഞാൻ ആദ്യം ഈ ഈസ്റ്റ് ഒന്ന് ജസ്റ്റ് മിക്സ് ചെയ്തിട്ട് പിന്നെയാണ് മൈദയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ആയതുകൊണ്ട് നമുക്കിത് പൊങ്ങാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഡയറക്റ്റായിട്ട് മാവിലേക്ക് ഇട്ട് കുഴച്ചെടുക്കാം. നിങ്ങൾ സാധാ ഈസ്റ്റ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു 15 മിനിറ്റെങ്കിലും പഞ്ചസാരയും വെള്ളവും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് ഈസ്റ്റ് ഒന്ന് പൊങ്ങാൻ വെക്കണം. ഇപ്പോൾ ഈ ഈസ്റ്റ് ഞാൻ നല്ലോണം ഒന്ന് വെള്ളത്തിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഈ മൈദയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അടുത്തതായിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു 3/4 ടീസ്പൂൺ പഞ്ചസാര, ഇനി ഇതിലേക്ക് ഒരു കോഴിമുട്ട കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 50 ഗ്രാം ബട്ടർ കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടറാണ്. ഇനി എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഈ മിക്സ് നല്ലോണം ഒന്ന് കുഴച്ച് നല്ല സോഫ്റ്റ് ഒരു മാവാക്കിയിട്ട് കുഴച്ചെടുക്കണം. ചപ്പാത്തി മാവ് പോലെ അത്ര കട്ടിയാവരുത്. കുറച്ച് സോഫ്റ്റായിട്ട് നിൽക്കുന്ന മാവായിട്ട് തന്നെയാണ് ഇത് കുഴച്ചെടുക്കേണ്ടത്. ആവശ്യമുണ്ടെങ്കിൽ വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മൾ കുഴച്ചെടുക്കുന്ന മാവ് നല്ല സോഫ്റ്റ് ആയിട്ടല്ല, കുറച്ച് ടൈറ്റായിട്ട് ചപ്പാത്തി മാവ് പോലെയൊക്കെയാണ് കുഴച്ചെടുത്തിരിക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ബണ്ണ് ബേക്ക് ചെയ്തെടുക്കുന്ന ടൈമിൽ അത്ര സോഫ്റ്റ് ആയിട്ടുള്ള ബണ്ണ് കിട്ടൂല. അതുകൊണ്ട് നല്ല സോഫ്റ്റായിട്ട് ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് കുഴച്ചെടുക്കാം. ഇപ്പോൾ ഈ മാവ് ഒരു 5 മിനിറ്റ് ഞാൻ നല്ലോണം ഒന്ന് കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് 1 മണിക്കൂർ ഒന്ന് പൊങ്ങാൻ വെക്കണം. ഒരു ക്ലിംഗ് ഫിലിമോ നനഞ്ഞ ക്ലോത്തോ കൊണ്ട് കവർ ചെയ്ത് വെച്ചാൽ മതി. ആ ടൈം കൊണ്ട് നമുക്കിതിനുള്ള ഫില്ലിങ് റെഡിയാക്കാം. ഫില്ലിങ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഒരു പാന് ചൂടാക്കുക. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ഒന്ന് ചൂടാക്കിയെടുക്കുക. ബട്ടർ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. സവാളൻ്റെ കളർ മാറി വരേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയിട്ട് വന്നാൽ മതി.
ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് കൊടുക്കാം. ഇത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അടുത്തതായിട്ട് ഇതിലേക്ക് 1/4 കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ലോ ഫ്ലെയിമിൽ വെച്ച് മിക്സ് ചെയ്ത് നല്ലോണം ഒന്ന് കുറുക്കിയെടുക്കണം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് ഇതിലേക്ക് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മൾ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു ചീസിൻ്റെ ഒക്കെ ഒരു കൺസിസ്റ്റൻസി ആക്കിയെടുക്കണം. നമ്മളിതിൽ ചീസ് ആഡ് ചെയ്യണില്ലെങ്കിലും ആ ഒരു ടെക്സ്ചർ കിട്ടും. ഇതിലേക്ക് 100 ഗ്രാം ചിക്കൻ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ വേവിച്ച് ഒന്ന് ഷ്രെഡ് ചെയ്ത് വെച്ച ചിക്കനാണ്. ജസ്റ്റ് ഉപ്പും കുരുമുളകും കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും മാത്രം ചേർത്തിട്ട് വേവിച്ച് വെച്ച ചിക്കനാണ്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അടുത്തതായിട്ട് ഇതിലേക്ക് ഞാൻ 4 പച്ചമുളക് ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് അത്യാവശ്യം കുറച്ച് എരിവുള്ളൊരു ഫില്ലിംഗ് ആണ്. നിങ്ങൾക്ക് എരിവ് കുറവ് മതി എന്നുണ്ടെങ്കിൽ പച്ചമുളക് 1-2 ചേർത്താൽ മതി. ഏറ്റവും അവസാനമായിട്ട് ഞാൻ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മല്ലിയില ചോപ്പ് ചെയ്ത് വെച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് നല്ല മിക്സായി വരുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇപ്പോൾ നല്ല ക്രീമി ആയിട്ടുള്ള ഒരു ചിക്കൻ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനതിൽ ചീസൊന്നും ആഡ് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചീസ് ആഡ് ചെയ്യാം. പക്ഷേ ചീസ് ആഡ് ചെയ്യാണ്ട് തന്നെ നല്ലൊരു ക്രീമി ടെക്സ്ചർ നമുക്കിതിൽ കിട്ടുന്നുണ്ട്. ഇപ്പം നമ്മൾ മാവ് കുഴച്ച് വെച്ചിട്ടൊരു 1 hour ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ നല്ലോണം ഒന്ന് പൊങ്ങി ഏകദേശം ഡബിൾ സൈസിനേക്കാളും കൂടുതലായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് കുഴച്ചിട്ട് നമുക്കൊന്ന് പരത്തിയെടുക്കണം. ഈ മാവ് ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് കുഴച്ച് ഒന്ന് റോൾ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു 4 ഈക്വൽ പോർഷനായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഞാനിവിടെ 4 ബണ്ണായിട്ടാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ചെറിയ ബൺസായിട്ട് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ കൂടുതൽ പീസസ് ആക്കാം. വേണമെങ്കിൽ 6-8 ബണ്ണാക്കിയിട്ട് ഇതിനെ ഉണ്ടാക്കിയെടുക്കാം.
ഇനി നമുക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന 4 പോർഷനിൽ ഒരു പോർഷൻ എടുത്തിട്ട് ആദ്യം ഒരു ബണ്ണ് റെഡിയാക്കി എടുക്കാം. ഇത് നമ്മൾ ചപ്പാത്തിക്കൊക്കെ പരത്തുന്ന പോലെ ആദ്യം ഒന്ന് പരത്തി റോൾ ചെയ്തെടുക്കാം. അധികം തിന്നായിട്ട് പരത്തണ്ട, കുറച്ചൊരു കട്ടിയിൽ തന്നെയാണ് പരത്തിയെടുക്കേണ്ടത്. ഇനി ഞാൻ ഇതിലേക്ക് ചിക്കൻ്റെ ഫില്ലിങ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു സൈഡിലേക്കായിട്ട് നമുക്ക് ആവശ്യത്തിന് വേണ്ട ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഇനി ഇതേപോലെ ഒന്ന് മടക്കി ഒന്ന് പ്രസ് ചെയ്തോ സീൽ ചെയ്ത് കൊടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇതിൽ ഒരു ഷേപ്പ് കാണിക്കുന്നേ ഉള്ളൂ. ഇതേപോലെ ബാക്കിയുള്ള പോർഷൻ ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് ബാക്കി റോൾ ചെയ്തെടുക്കാം. ഇതേപോലെ ഒന്ന് റോൾ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് അതിനെ ഒന്ന് മടക്കി കൊടുത്താൽ മതി. ഇപ്പോൾ ഞാൻ എല്ലാ ബണ്ണും ഇതേപോലെ ഒന്ന് റോൾ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ അത്യാവശ്യം കുറച്ചൊരു വലിയ സൈസിൽ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ചെറിയ സൈസിൽ മതി എന്നുണ്ടെങ്കിൽ ചെറുതാക്കിയിട്ടും ചെയ്യാം. ഇനി ഇത് ഞാനൊന്ന് എഗ് വാഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ എഗ് വാഷ് ചെയ്തിട്ട് ബേക്ക് ചെയ്താലാണ് അതിൻ്റെ മുകളിൽ നല്ലൊരു ഷൈനിങ് ഒക്കെ കിട്ടുക ബേക്ക് ചെയ്ത് കഴിയുമ്പോൾ. അവസാനമായിട്ട് ഞാൻ അതിൻ്റെ മുകളിൽ കുറച്ച് വൈറ്റ് സെസമി ഇട്ട് കൊടുക്കുന്നുണ്ട്, അതായത് വെളുത്ത എള്ള്. ഗാർണിഷ് ചെയ്യാൻ വേണ്ടി മാത്രമാണ്, ഇത് ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് ഈ ബൺസൊക്കെ ഒന്ന് ബേക്ക് ചെയ്തെടുക്കാം. ഞാൻ 200 ഡിഗ്രിയിൽ പ്രീഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഓവൻ. ഏകദേശം ഒരു 15 മിനിറ്റ്സ് എടുക്കും ഇതൊന്ന് ബേക്കായി വരാൻ. ഒരു ഗോൾഡൻ കളർ വരുന്ന വരെ ഒന്ന് ബേക്ക് ചെയ്തെടുക്കാം. ഓൾമോസ്റ്റ് ഒരു 15 മിനിറ്റ് ആകുമ്പോഴേക്കും തന്നെ ബൺസൊക്കെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ ഓവനിൽ നിന്ന് പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്, ചൂടാറിയിട്ടില്ല. ഈ ഒരു ചിക്കൻ ബണ്ണ് നമുക്ക് വീട്ടിൽ ചെറിയൊരു ഗെറ്റ് ടുഗെദറോ പാർട്ടിയോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ലൊരു ഐറ്റമാണ് ഉണ്ടാക്കാൻ. വലിയവർക്കും കുട്ടികൾക്കും ഒക്കെ നല്ല ഇഷ്ടമാവും. എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഈ ഒരു ഐറ്റം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അവസാനമായിട്ട് നമുക്ക് കുറച്ച് മെൽറ്റഡ് ബട്ടർ എടുത്തിട്ട് ഈ ബണ്ണിൻ്റെ മുകളിലൊക്കെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. അതുകൊണ്ട് നല്ലൊരു ഗ്ലേസിങ് കിട്ടുകയും ചെയ്യും. പിന്നെ ആ ഒരു ബട്ടറിൻ്റെ ഫ്ലേവറും ഈ ബണ്ണിന് നല്ലൊരു ടേസ്റ്റ് കൊടുക്കും. ഇപ്പോൾ നമ്മളുടെ ചിക്കൻ ബൺസ് എല്ലാം തന്നെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല പെർഫെക്റ്റായിട്ട് ബേക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബണ്ണൊന്ന് കട്ട് ചെയ്തെടുക്കാം. നല്ല പെർഫെക്റ്റായി സോഫ്റ്റായി ബേക്കായി വന്നിട്ടുണ്ട്. ചൂടുണ്ട് ഇപ്പോഴും നല്ലോണം. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫില്ലിങ് വെച്ചിട്ട് ഇതേപോലെ ബേക്ക് ചെയ്തെടുക്കാം. മധുരം ഇഷ്ടമുള്ളവരാണെങ്കിൽ ന്യൂട്ടല്ലയൊക്കെ വെച്ചിട്ട് ഫില്ല് ചെയ്തെടുക്കാം. വെജിറ്റേറിയൻസിനാണെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ വെജിറ്റബിൾ ഫില്ലിങ് വെച്ചിട്ട് ഇതേപോലെ ബേക്ക് ചെയ്തെടുക്കാം. വെജിറ്റബിൾസും മയണീസൊക്കെ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്തെടുക്കാം.
അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക, എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഫ്രണ്ട്സിനായിട്ടൊക്കെ ഷെയർ ചെയ്യുക.